ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ടേബിളിലേക്ക് പ്രസൻറ്റ് ചെയ്യാനും അടിപൊളിയാണ്, കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു കിളിക്കൂട് സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, ഉരുളക്കിഴങ്ങ് വേവിച്ചത്, ചിക്കൻ വേവിച്ചെടുത്തത്, കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് അരിഞ്ഞ് വെച്ചത്, വേപ്പില, കാടമുട്ട, ഇത് റോസ്റ്റ് ചെയ്ത സേമിയാണ്, അതും കൂടെ ഒന്നെടുത്ത് വയ്ക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മാറ്റി വയ്ക്കുക. ആദ്യം തന്നെ ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അടുത്തായി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അടുത്തായി സവോള ചേർത്ത് കൊടുക്കാം. സവോളയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് വഴണ്ടി വന്ന ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, ഇത്രയുമാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചേർത്ത പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അടുത്തായി വേവിച്ച് വെച്ച ചിക്കനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചിക്കനൊക്കെ വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ സ്നാക്സ് ഉണ്ടാക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറുമ്പോഴത്തേക്കും നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമ്മുടെ കയ്യിലേക്ക് ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കാം. ഇതിൽ നിന്നിട്ട് നമുക്ക് മസാല എടുക്കാം. മസാല ഇതുപോലെ ബോളായിട്ടൊന്ന് ഫസ്റ്റിലൊന്ന് ഉരുട്ടിയെടുക്കുക. നല്ല ബോൾ ഷേപ്പായി വരുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് കുഴിച്ച് ഇതുപോലെ ഷേപ്പാക്കി കൊണ്ടുവരാം. ഇതുപോലെ ആയി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഓരോ കാടമുട്ട വെച്ച് നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് ഇത് ഓരോ സ്ഥലം ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഫില്ല് ചെയ്യാം. അടുത്തായി നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിലേക്ക് മൊത്തമായിട്ടൊന്ന് കോട്ടിങ് ചെയ്ത് കൊടുക്കാം. ഇത് കോട്ടിങ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് സേമിയയും കൂടെ കോട്ടിങ് ചെയ്യാം. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഫില്ല് ചെയ്ത് മാറ്റി വയ്ക്കുന്നത്. അടുത്തായി കയ്യിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ മസാല എടുക്കുക. അത് നല്ലൊരു റൗണ്ട് ഷേപ്പിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ഈ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് നടുവ് ഇതുപോലെ ഇങ്ങനെ കുഴിച്ചു കൊണ്ടുവന്നൊരു കൂട് പോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരു കിളിക്കൂടിൻ്റെ പോലെ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാം. ഇത് നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിലേക്കൊന്ന് മുക്കിയെടുക്കാം. കോട്ടിങ് ഒന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സേമിയയിലേക്ക് സേമിയ ഇട്ട് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്തത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഞാനപ്പോൾ ഇവിടെ ഈ 2 മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബോൾ പോലെയും ഒരു കിളിക്കൂട് പോലെയാണ് ചെയ്തെടുത്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണം മുട്ട ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്തെടുത്തതും പിന്നെ അല്ലാതെയും അങ്ങനെ 2 ടൈപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണേ, വെളിച്ചെണ്ണ എടുക്കരുത്. ഓയിൽ ഒന്നിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാട് നേരം എടുത്ത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇത് ഓൾറെഡി നമ്മൾ സേമിയ റോസ്റ്റഡ് ആണ്. പിന്നെ ഉരുളക്കിഴങ്ങും ചിക്കനെല്ലാം നമ്മൾ വേവിച്ചതാണ്. അപ്പോൾ ഓൾറെഡി എല്ലാം കുക്ക്ഡ് ആയിട്ടുള്ളതാണ്. പിന്നെ ഒരുപാട് നേരം ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ സേമിയൊക്കെ ഒന്നും കൂടെ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ ഇതൊന്നും ഇവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് എടുക്കാം. ഇപ്പോൾ ബോൾ പോലെ ചെയ്തെടുത്തും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി
കൂട് പോലെ ഇരിക്കണതിലേക്ക് നമുക്ക് എഗ്ഗ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ കാടമുട്ടയാണ് വെച്ച് കൊടുക്കുന്നത്. കാടമുട്ട ഇല്ലെങ്കിൽ കോഴിമുട്ടയായാലും മതി. കോഴിമുട്ടയാകുമ്പോൾ നമുക്കത് 4ആയിട്ട് മുറിച്ച് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കാണാനൊരു ഭംഗിക്ക് കാടമുട്ട എടുത്തുന്നുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഒരു കിളിക്കുഞ്ഞിനെ പോലെ തോന്നിക്കാൻ വേണ്ടി 2 കണ്ണായിട്ട് കടുകും ക്യാരറ്റ് ഒരു ട്രയാങ്കിൾ പോലെ മുറിച്ചെടുത്തിട്ട് ചുണ്ടായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള എഗ്ഗിലേക്കൊന്നും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാക്കിയുള്ള എല്ലാം കൂടെ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കൂടൊക്കെ ഒന്ന് ഭംഗിയായിട്ട് തോന്നിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഇലയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വേപ്പിലയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാ കൂട്ടിലും ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് സലാഡ് ലീഫും കൂടെ വെച്ചൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ ക്യൂട്ടായിട്ടുള്ളൊരു കിളിക്കൂട് സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. താങ്ക്